കൂട്ടിയിട്ടുണ്ടോ എന്ന് അറിയാം. ഇതിലെ വണ്ടി പഴമ്പ് വരുന്നൊരു പ്രശ്നമുണ്ട്. ചെറിയ ഒരു വൈബ്രേഷൻ ഉണ്ട് കേട്ടോ, സിംഗിൾ സിലിണ്ടർ ആണ്. ഊരി തെറിക്കുന്നു ഗൈസ്, ഒമ്മാതിരി പവറാണ്. ഹലോ ഗൈസ്, എല്ലാ മജാമാർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. മജാമാരെ, ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ വെള്ളാണിക്ക് പാറയിക്കണം കേട്ടോ. വെള്ളാണിക്ക് പാറയിൽ എന്താണ് പരിപാടി എന്ന് പറഞ്ഞാൽ, നമ്മളൊരു വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്, BS3 മോഡൽ RC390. അപ്പം എല്ലാവരും പറയുന്നത് BS3 വണ്ടി റിവ്യൂ ചെയ്യും, BS3 വണ്ടി റിവ്യൂ ചെയ്യുമെന്ന് പറഞ്ഞ് കുറേ പേരെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ എനിക്ക് വണ്ടി കിട്ടുക, ഞാൻ ഇങ്ങനെ അങ്ങനെ കുറേ കുറേ നോക്കിയിട്ട് അസാഡിൻ്റെ വണ്ടി അറിയാമല്ല, കുറച്ച് പണിയൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് നമുക്കൊരു കിടിലൻ വണ്ടി ഇട്ടിട്ടുണ്ട്, സേറ 390 വണ്ടിയുടെ പേര് സേറ എന്നാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അബി ആംബ്രോസ് ആണ്. അപ്പോൾ ഞാൻ എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു ധൈര്യത്തിന് വിളിച്ചുകൊണ്ടു. അബി എന്താണ് പവറേഷ് അല്ലേ? പവറേഷ് വണ്ടി BS3 390 പറ്റി നിന്റെ അഭിപ്രായം എന്താണ്? വണ്ടി എങ്ങനെ പവറാണ്? പവറാണ്, പവറേഷ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് 2016 മോഡലാണ്. 2016 എന്ന് പറയാൻ നേരത്തെ 390 ഒന്നും പറയല്ല. കാര്യം സ്ട്രെല്ല് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. കാരണം നിങ്ങൾ വേണമെങ്കിൽ ഡൂക്ക് 390 എടുത്തു, എന്നാലും RC390 എടുക്കലെന്ന് പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ PHP എന്ന് പറഞ്ഞാൽ 44 PHP ആണ് കേട്ടോ. പുതിയ വണ്ടിക്ക് ഏതാണ്ട് ഒരു PHP വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് ആ സ്ട്രെല്ല് അങ്ങനെ പറഞ്ഞു. കാരണം പക്ക ഒരു എയറോ ഡൈനാമിക് ഡിസൈനിങ് അതുപോലെ സ്പീഡ് കില്ലറുമാണ്. അവൻ്റെ ഇരിക്കുന്ന RC200 BS4 ആണ്. സാധാരണ നോർമൽ ശബ്ദമാണ്, അത് എക്സോസ്റ്റ് പഴയ ശബ്ദം പോയിട്ടുള്ള പഴയ സൗണ്ട് ഉണ്ടായിരുന്നു, അണ്ടർബെല്ലിയാണ് മറ്റേ സൗണ്ടൊക്കെ കിട്ടുന്നത്. അതാണ് ഗൈസ്, അതാണ് ഡൂക്കുള്ള ഡൂക്കിന്റെ ഓണേഴ്സിന്റെ ആകെ ഉള്ളൊരു പറയാനുള്ള ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ആ സൗണ്ട് പോയതാണ്. ആ ഒരു പഴയ ഗാംഭീര്യമുള്ള ആ ശബ്ദം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. ഈ ഒരു വണ്ടിക്ക് അങ്ങനത്തെ ശബ്ദം കേട്ടോ, എക്സോസ്റ്റ് ഞാൻ കാണിച്ചാൽ. ഇതിഞ്ഞി എന്നാണ് ഇനി നമ്മൾക്ക് ഒരു ആഗ്രഹിക്കാൻ കഴിയുന്നത് ഈ ഒരു അണ്ടർബെല്ലി പാനൽ? ഇപ്പം മിക്കുള്ളവരും BS4 BS6 ഈ ഒരു അണ്ടർബെല്ലി പാനൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു ശബ്ദം കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു വണ്ടിയുടെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ആണ് നോക്കാൻ പോകുന്നത്. ഒരു ക്ലിയർ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊന്ന് ഓടിച്ച് നല്ലൊരു റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ നമ്മൾ അബി ആംബ്രോസിൻ്റെയും ഈ ഒരു വണ്ടിയുടെ ഓണറിൻ്റെയും ഇൻസ്റ്റഗ്രാം ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, എൻ്റെ ഇൻസ്റ്റഗ്രാം ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്. ഗൈസ്, വീഡിയോയിലായിട്ട് പോകുന്നുണ്ട് ഒരു ചാനൽ ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തിരാം. റൈഡർ ജിത്തു എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ചാനലിൻ്റെ ഐക്കണും കാര്യങ്ങളും ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ റിവ്യൂ ആയിട്ടുള്ള, ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലത്തെ റിവ്യൂ മോട്ടോ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക. ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മച്ചാൻ്റെ വീഡിയോക്കൊക്കെ വ്യൂ കുറവാണ്, ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് RC ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ട് നോക്കാൻ നേരത്ത് പക്ക ഒരു എയറോ ഡൈനാമിക് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓക്കെ, ആ ഒരു എയറിനെ കട്ട് ചെയ്ത് കീറിപ്പോകുന്ന ഒരു എയറോ ഡൈനാമിക് ഡിസൈനിങ് ആണ് കണ്ടോ, ഇവിടെ കണ്ടോ, പക്ക കൂർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ഒരു വണ്ടി ഇപ്പം ഡൂക്ക് 390 RC390 സെയിം പവറാണ് കേട്ടോ. സീരീസ് വെച്ചൊക്കെ സെയിം പവറാണ്, പക്ഷേ RC ഈ ഒരു എയറോ ഡൈനാമിക് ഡിസൈനിങ് ആണ് ഭയങ്കര ഒരു പവർ എന്ന് പറയുന്നത്, ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഈ ഒരു ഗ്രാഫിക്സും വെറൈറ്റിയാണ്. ഇപ്പോൾ നോക്കി തന്നെ KTM എന്നുള്ള ഒരു കുറച്ച് കുറേ KTM എന്നുള്ള മെൻഷൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. KTM തന്നെ ഒരു ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് അവർ 2016 അവർ വണ്ടി ഇറക്കിയത്. അതുകൊണ്ട് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അവിടെ നിനക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടമാണ്? ഇഷ്ടമാണല്ലേ. എന്തായാലും ഈ ഒരു ഡിസൈൻ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ചെയ്സ് നോക്കിയാൽ ഒരു സിംഗിൾ ചെയ്സാണ് വരുന്നത്, റെഡ് കളറിലുള്ള ചെയ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, നല്ല കിടിലം റോഡ് വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ താഴെ DRL കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും യാതൊരു മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ കുറേ 390 റിവ്യൂല് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ BS6 ആയിട്ട് നോക്കാൻ നേരം തോനെ വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. പവറിലായാലും പിന്നെ ആ ബോഡിയുടെ ആ ഒരു രൂപഘടനയിലായാലും നല്ല വ്യത്യാസമുണ്ട്. ഈ ഒരു അണ്ടർബെല്ലി പാനലൊക്കെ നോക്കിയാൽ വലുതാണ്. ഇതിൻ്റെ അണ്ടർബെല്ലി പാനലാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഗാംഭീര്യം ഉണ്ട് കേട്ടോ. ഇതിനെക്കാട്ടും ചെറുതാണ് BS6 BS4 വ്യത്യാസമുണ്ട്. BS4 എന്ന് പറയുമ്പോൾ ലാസ്റ്റ് എഡിഷനിലൊക്കെയാണ് വ്യത്യാസം വരുത്തിയിട്ടുള്ളത്. നല്ല സൈസുള്ള അണ്ടർബെല്ലി പാനലും കാര്യങ്ങളാണ്. പിന്നെ എക്സോസ്റ്റ് പൊളിയാണ്, നല്ല രസമാണ് കേൾക്കാൻ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് ബാക്കിലോട്ടൊക്കെ വരാൻ നേരത്തെ സീറ്റ് BS3 സീറ്റ് നല്ല കുഷനാണ്, അത്യാവശ്യം നല്ല കുഷനായിട്ടുള്ള സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. പക്ഷേ ഇതൊരു പില്യൻ സപ്പോർട്ടബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയല്ല, റൈഡർ സപ്പോർട്ടബിളും അത്യാവശ്യം സോഫ്റ്റ്നെസ് ആണെന്ന് മാത്രമേ പറയത്തുള്ളൂ. നമുക്ക് സീറ്റിംഗ് കംഫർട്ടബിളിനെ പറ്റിയും നമുക്ക് പറയാനില്ല. കാരണം പക്ക ഒരു ട്രാക്കാണ്, ട്രാക്ക് മെഷീനാണ് RC390 എന്ന് പറയുന്നത്. പക്ക ട്രാക്ക് മെഷീനാണ്. നമ്മളവിടെയായിട്ട് നോക്കിയാൽ ആ റെഡ് ലൈനിൽ RC390 എന്നുള്ള മെൻഷൻ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലോട്ട് വരാൻ നേരത്തെ നമുക്ക് ആ ഒരു 17-inch അലോയ് വീല് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല മനോഹരമായിട്ടുള്ള ഒരു അലോയ് വീല് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ട്രാക്ക് ടയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലോട്ട് നോക്കാൻ നേരത്തെ നമുക്ക് 110-70-17 ആണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിലോട്ട് വരാൻ നേരത്തെ നമുക്ക് 150-60-17 ആണ് ബാക്കിൽ വരുന്നത്. രണ്ടും ട്യൂബ്ലെസ് ടയേഴ്സ് ആണ്. ടയേഴ്സ് നോക്കണമെങ്കിൽ നമുക്ക് 180 സൈസ് ട്രാക്ക് ടയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 180 ആണ് കേട്ടോ, നല്ല സൈസുള്ള, നമുക്ക് നല്ല കോർണറിങ് സ്റ്റെബിലേഷനൊക്കെ കിട്ടും. സൈഡ് ടയേഴ്സിൽ നിന്നാണ് ഈ ഒരു ടയറും കാര്യങ്ങളൊക്കെ എടുത്തത്. ബാക്കിലോട്ട് വന്നിട്ട് നമ്മുടെ ടൈൽ ടൈഡി അസംബ്ലി ഡിസൈൻ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ LED ബ്രേക്ക് ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് KTMന്റെ മെൻഷൻ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ടാങ്ക് നോക്കുകയാണെ 9.5 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റം ആണ് ഇതിൽ വരുന്നത്. പിന്നെ നമ്മളെ ഈ റൈഡിംഗ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല രീതിക്ക് നമുക്ക് ഒരു 40 ആയിട്ട് ഇരുന്ന് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റൈഡിംഗ് പൊസിഷൻ ആണ്. വലുതായിട്ട് നമുക്ക് ലോങ് ട്രിപ്പ് പോകാൻ പറ്റുമെന്ന് വെച്ചാൽ പെട്ടോ അങ്ങനെ വലുതല്ല, വലിയ ലോങ് ട്രിപ്പ് ഒന്നും പോകത്തില്ല. അപ്പം നിന്റെ RC റൈഡിംഗ് പൊസിഷനെ പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്? വലിയ കുഴപ്പമില്ല, നീ ആഗ്രഹിച്ചെടുത്തേണല്ലേ, ആഗ്രഹിച്ചെടുത്ത് തന്നെ സീനില്ല. പക്ഷെ എന്നാലും ഫസ്റ്റ് എടുത്തപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നിട്ടുണ്ടോ? കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ നമ്മളിതിന്റെ മീറ്ററിന്റെ അത് നോക്കുകയാണെങ്കിൽ നമുക്ക് BS6 അല്ലെങ്കിൽ BS4 നോക്കുകയാണെങ്കിൽ, BS4 എനിക്ക് വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. BS6 റോഡ്, സൂപ്പർ മോട്ടോ മോഡ് എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്. ഇത് ഡുവൽ ചാനൽ ABS ആണെങ്കിൽ സിംഗിൾ ചാനൽ ABSലോട്ട് മാറ്റിയുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. BS3 വണ്ടിയാണ്. ABS ആണ് ഇത് സ്ലിപ്പർ ക്ലച്ചും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ CC കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 373.3 CC സിംഗിൾ സിലിണ്ടർ ലിക്വിഡ് കൂൾഡ് ഫോർ സ്ട്രോക്ക് സിംഗിൾ സിലിണ്ടർ രാജാവാണ് ആ പോണ വണ്ടി. അതും 390 ആണ്, BS4 ആണ് കേട്ടോ. അതിൻ്റെ ശബ്ദം വ്യത്യാസമുണ്ട്, അത് എക്സോസ്റ്റ് വെച്ചിട്ടുണ്ട്. അയ്യേ, അതിൽ കൂടെ മോഡിഫൈഡ് ചെയ്ത വണ്ടിയാണ്. അസാടേ, ആ പോയിട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഒരു ചെറിയൊരു വീഡിയോ ഷൂട്ടിംഗ് ആയിട്ട് വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിലോട്ട് വരാൻ നേരത്തെ സ്പ്രോക്കറ്റ് നോക്കുകയാണെങ്കിൽ വലിയ സ്പ്രോക്കറ്റാണ് കേട്ടോ, വലിയ സ്പ്രോക്കറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സ്റ്റാൻഡ് കട്ട് ഓഫും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ BS ഈ എന്നെ ഡൂക്കാണ് ആദ്യമേ ഒരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വണ്ടി KTMലാണ് കൊണ്ടുവരുന്നത് ആദ്യമായിട്ട്. പിന്നെ നമുക്ക് RS അങ്ങോട്ടൊക്കെ വരണം, കാരണം KTMന്റെ ഒരു എഞ്ചിൻ്റെ ഒരു പതിപ്പാണ് ബജാജ് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് ഈ പക്ക ആ കോപ്പി എന്ന് പറയത്തില്ല, ആ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയുള്ള ഒരു KTMന്റെ ആയിട്ടുള്ള ഒരു ഡിസൈനിലുള്ള എഞ്ചിനാണ് നമുക്ക് ബജാജ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള സ്പെക്കും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് സസ്പെൻഷൻ നല്ല കോർണറിങ് കംഫർട്ടബിൾ നൽകുന്ന USD ഫോക്സ് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വരുന്നത്. WPR സസ്പെൻഷനാണ്. നമുക്ക് ഈ വണ്ടി നല്ല രീതിയിൽ കോർണർ ചെയ്യാൻ പറ്റും കേട്ടോ, സിറ്റിയിലും ഫ്ലിക്കബിൾ ആണ്. സിറ്റിനെ കാട്ടി നമുക്ക് കോർണർ ചെയ്യുമ്പോഴാണ് ഈ ഒരു സസ്പെൻഷൻ്റെ ആ ഒരു കൺട്രോളിങ് അല്ല ആ ഒരു പെർഫെക്ഷൻ നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് കൺട്രോൾ വിട്ട് പോകത്തേയില്ല. പിന്നെ നമുക്ക് ബാക്കിലോട്ട് വരാൻ നേരത്ത് നമുക്ക് WPR തന്നെ മോണോഷോക്ക് സസ്പെൻഷൻ ബാക്കി കൊടുത്തിട്ടുണ്ട്, നല്ല വൃത്തി നീറ്റായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ചെളി ഗാർഡ് ഇത് കട്ട് ചെയ്ത് കളഞ്ഞാണെന്ന് അറിയത്തില്ല, ഇതിൽ അത്യാവശ്യം ചെളി തെറിയുന്നുണ്ട്. നമ്മളെ ഇതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിനെ പറയണേ, അതായത് BS3 വണ്ടിയെ പറയണ ഒരു രക്ഷയില്ലാത്ത എഞ്ചിനാണ്. സിംഗിൾ സിലിണ്ടറിൻ്റെ ഒരു ഫസ്റ്റ് ജനറേഷനിലെ ഒരു പുലി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഈ ഒരു വണ്ടി എന്ന് പറയുക ഈ ഒരു കാലഘട്ടങ്ങളിൽ നല്ല ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള ഒരു വണ്ടിയാണ് കേട്ടോ. ആക്സിഡൻറ്റ് ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഇത് അറിഞ്ഞുകൂടാതെ എടുത്ത് ഓടിച്ചാണ് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ആവണം. ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബ്രേക്കിങ്ങാണ്, ഫ്രണ്ട് 300mm ഡിസ്ക് ബ്രേക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ BS3 വണ്ടിക്ക് ബ്രേക്കിംഗ് കുറവെന്ന് പറയാൻ കാര്യം, ഫ്രണ്ട് 300mm. പിന്നെയാണ് അത് 320mm ഡിസ്ക് ബ്രേക്കിലോട്ട് മാറ്റിയത്. ആ വണ്ടിയൊക്കെ 320mm ഡിസ്ക് ബ്രേക്കാണ്. പക്ഷേ നമുക്ക് സൂപ്പർ മോട്ടോ മോഡൊന്നും ആ ഒരു വണ്ടിയിൽ വരുന്നില്ല. പക്ഷേ നമുക്ക് പവർ നോക്കുകയാണെങ്കിൽ ഗൈസ് നല്ല രീതിയിൽ യെസ്, അതിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ 41 BHP ആണ് കേട്ടോ, 41 BHP. അതായത് ഇതിനെക്കാട്ടി ഒരു പവർ കുറവാണ് അതിന്. അപ്പം അതാണ് BS3 വണ്ടി പവർഫുൾ എന്ന് പറയുന്നത്. അതുമാത്രമല്ല ഈ ഒരു പഴക്കത്തിൻ്റെ ഒരു ഇതും കൂടെ പറയും, കാരണം അത്രയും ഫസ്റ്റ് ഇറങ്ങുന്ന ജനറേഷൻ്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ KTMന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത രീതിക്ക് വലിച്ചെടുത്തുണ്ടും. അതുപോലെ തന്നെ ഇത് ഇത്തിരി ഹീറ്റിംഗ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കാരണം KTMന്റെ വണ്ടികൾ ഭയങ്കര ഇഗ്നിഷൻ ഉള്ളതാണ്, കാരണം നല്ല പിക്കപ്പ് ഉള്ളതാണ്. കാരണം ബാക്കിലൊക്കെ നമ്മളൊരു പില്ലിനൊക്കെ എടുത്ത് ഇരുത്തിയിട്ട് പെട്ടെന്ന് ത്രോട്ടിൽ ചെയ്ത് തന്നെ പില്ലിൻ തെറിച്ച് താഴെ വീഴാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു എഞ്ചിനാണ്. അതായത് ഇതിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ 44 PHP പവറും അതുപോലെ തന്നെ 36 NM ടോർക്കുമാണ് ഈ ഒരു വണ്ടി യൂസ് ചെയ്യുന്നത്. നല്ല ഹെവി പവറാണ്, ഒരു രക്ഷയില്ലാത്ത പവറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു എക്സോസ്റ്റ് പോയേക്കുന്ന ഈ ഒരു സൈഡിൽ കൂടെയാണ്, അതായത് ലെഗ് വെച്ചിരിക്കുന്ന ഭാഗത്ത് കൂടെയാണ് ഇതിൻ്റെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആ ടാങ്ക് നോക്കുകയാണെങ്കിൽ നല്ല ലെഗൊക്കെ ഒതുക്കി വെച്ച് റൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈൻ, അല്ലെങ്കിൽ ഒരു ഒതുക്കമുള്ള ഡിസൈനിലുള്ള ടാങ്കും കാര്യങ്ങളാണ് വരുന്നത്. നല്ല എയറോ ഡൈനാമിക് ആണ് കേട്ടോ, അതിൻ്റെ പക്ക അതിൻ്റെ എയറോ ഡൈനാമിക് ആ ഡിസൈനിങ് ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട് മൽഗാർഡായാലും മൊത്തത്തിൽ കൊത്തി വെച്ചണക്കാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ പാറ്റേൺ വരുന്നത്. അതുപോലെ നമ്മൾ 390 ഡൂക്ക് നോക്കുകയാണെങ്കിൽ ഡൂക്കിൽ നമുക്ക് നല്ല ഇതിൻ്റെ അത്ര നമുക്ക് ഇയറിനെ കട്ട് ചെയ്ത് പോകാൻ പറ്റത്തില്ല, എത്രയും ടഫായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ല. പക്ഷേ പവറുണ്ട്, പവറുണ്ട് ഗൈസ്, നമുക്ക് അത്യാവശ്യം നല്ല കിടിലും പവർ നമുക്ക് ഡൂക്കിലും ഉണ്ടാവും. പക്ഷേ ഡൂക്ക് എന്ന് പറയുന്ന നേരത്ത് നമ്മൾ റൈഡ് ചെയ്യാൻ നേരത്ത് നമ്മളെ ശരീരത്ത് എയർ പിടിക്കും, നമ്മളെ ശരീരത്ത് എയർ പിടിക്കാൻ നേരത്ത് അത്രയും കൂടെ വണ്ടി സ്ലോ ആകത്തില്ല. പക്ഷേ ഈ വണ്ടിക്ക് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവത്തില്ല, പക്കയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് കുറച്ച് ഓടിച്ചു നോക്കാം, വണ്ടി ഓടിച്ചിട്ട് കുറച്ച് കാര്യങ്ങളോട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ റൈഡിങ്ങിലോട്ട് പോവാം. വണ്ടി ഓവറോൾ നോക്കാൻ നേരത്തെ നമുക്ക് ഇനി എടുത്ത് പറയാനായിട്ട് നമുക്കൊന്നുമില്ല, നമ്മൾ മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു മൊത്തത്തിലുള്ള ഡിസൈൻ തന്നെയാണ് ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാൻ അങ്ങനെ ഓൾ റൗണ്ട് ഒന്ന് കാണിച്ചുതരാം. പൊളി തന്നെയാണല്ലേ വണ്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമ്മളെ ഡി വ്ലോഗ്സ് ഉണ്ടല്ലോ, DVLOGZ് മച്ചാൻ ഇപ്പം അങ്ങ് എവിടെ പോയി, മഹാരാഷ്ട്രയിൽ പോയി 390 എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും ഹെവി വണ്ടി ആട്ടാ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതും 2016 മോഡൽ വണ്ടിയാണ്, 2016 മോഡൽ കിട്ടിയാണ്ടല്ലോ, ഞാൻ ജസ്റ്റ് ഇപ്പോൾ കാണിച്ചിരാം. അപ്പോൾ നമുക്ക് നേരെ റൈഡിങ്ങിലോട്ട് പോവാം.
ഗൈസ്, അപ്പോൾ ഇനി റൈഡിങ്ങിലോട്ട് പോകാം കേട്ടോ. നമുക്ക് റൈഡിങ് റിവ്യൂയിലോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് വണ്ടിയുടെ പുറത്തൊന്ന് കയറിയാം. എൻ്റെ മോനെ, വണ്ടിയുടെ വെയിറ്റ് വരുന്ന ഏകദേശം നമുക്ക് 168 kg കണ്ടാണ്, 160 something kg ആണ് വരുന്നത്. എൻ്റെ കാലിൽ രണ്ട് ഫ്ലാറ്റ് ഫുട്ടാണ്, അത്യാവശ്യം ഫ്ലാറ്റ് ഫുട്ടാണ്, കുഴപ്പമില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, വെയിറ്റും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു. കാരണം ഇതിൻ്റെ ഒരു വെയിറ്റ് ലെസ്സും ആ ഒരു മൊത്തത്തിലുള്ള ഒരു ഡിസൈനിങ്, ആ ഒരു വരച്ച് വെച്ചുള്ള ആ ഒരു ഡിസൈനിങ്ങാണ് ഇതിൻ്റെ സ്പീഡ് കയറാനുള്ള ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് നോക്കി നല്ല വരച്ച് വെച്ച് ആ ഒരു അളന്നെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനിങ്ങാണ്. കാരണം വലിയ വെയിറ്റൊന്നുമില്ല നമുക്ക്, അതുകൊണ്ട് ഏറിന് തുളച്ച് കയറി പോകാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മീറ്റർ നോക്കുകയാണെന്ന് നേരത്തെ ആ പഴയ മീറ്ററാണ്, അതുകൊണ്ട് നോക്കി ചെറിയ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട് ഇവിടെ സ്വിച്ചിൻ്റെ, ഇവിടെ കംപ്ലയിൻ്റ് ആവുന്ന ഇഷ്യൂ ഉണ്ട് കേട്ടോ. അത് ഡൂക്കിനായാലും ഡൂക്ക് സീരീസിൽ ഇപ്പോഴത്തെ വണ്ടിക്കും അതുകൊണ്ട് അതൊന്നും മാറ്റിയിട്ടില്ല. ഇതിൻ്റെ ക്വാളിറ്റി കൂട്ടിയിട്ടുണ്ടോ എന്ന് അറിയാം, ഇതിൽ വണ്ടി പഴകുമ്പോൾ വരുന്നൊരു പ്രശ്നമാണ്. പക്ഷേ നമ്മൾ ഡൂക്ക് 390 നമുക്ക് ഫുള്ളി സിഡി ഡിസ്പ്ലേ ആണ് വരുന്നത്. പക്ഷേ നല്ല റേറ്റുള്ള ഡിസ്പ്ലേ ആണ്. അതിൻ്റെ അകത്ത് ആരൊക്കെ പറയുന്നുണ്ട് റൈഡിംഗ് മോഡ്സ് ഒക്കെ ഉണ്ട്. സോറി, അതിൽ റൈഡിംഗ് മോഡ്സ് ഒന്നുമില്ല, അതിൽ കുറച്ച് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് ഡാറ്റ കളക്ട് ചെയ്യാൻ, ഡാറ്റ സെറ്റ് ചെയ്യാം, അതുപോലെ സർവീസ് ടൈം, പിന്നെ കുറച്ച് മോഡ് മാറ്റാം, അങ്ങനെയുള്ള കയ്യിൽ വരുന്ന എന്ന് പറഞ്ഞാൽ റോഡ് സൂപ്പർ മോട്ടോ മോഡ് എന്നുള്ള ആ ഒരു ഓപ്ഷൻസ് മാത്രമേ വരുന്നുള്ളൂ. ഇത്രയാണ് അതിൽ വരുന്ന ഫീച്ചേഴ്സ്. അതിൽ റൈഡിംഗ് മോഡും കാര്യങ്ങളൊന്നും നമ്മളെ പുതിയ വണ്ടിക്ക് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ജസ്റ്റ് ഈ ഒരു വണ്ടി റൈഡ് ചെയ്യാം. ഇതിൻ്റെ ഒരു അടുത്തുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇത് റൈഡ് ബൈ വയർ അല്ല കേട്ടോ. റൈഡ് ബൈ വയർ നമുക്ക് BS4 വന്ന ഇതിൽ കണക്ഷൻ പോയിട്ടുണ്ട്. പഴയ വണ്ടിയുണ്ട്, ആ കണക്ഷനും കാര്യങ്ങളും പോയിട്ടുണ്ട്. കൺട്രോൾ സ്വിച്ചിൻ്റെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ വൈറ്റ് ലൈറ്റാണ് ഏട്ട കൊടുത്തേക്കുന്നത്. നമുക്ക് മറ്റുള്ള വണ്ടിയിൽ പോലെ തന്നെ സെയിം തന്നെയാണ് ഇതിൻ്റെ കൺട്രോൾ സ്വിച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ മീറ്ററിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആസിയിൽ അല്ലെ ഡൂക്ക് സീരീസിൽ വരുന്ന ആ ഒരു ഫീച്ചേഴ്സ് തന്നെയാണ്. ഇതിൽ എടുത്ത് പറയാനുള്ളൊരു വ്യത്യാസം പറയാനുള്ള ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഒരു ഗ്ലാസ് നോക്കുകയാണെങ്കിൽ ആ പഴയ സീരീസിലെ ഗ്ലാസ് ചെറുതാണ് കേട്ടോ. BS4 or BS6 ഒത്തിരി വ്യത്യാസമുണ്ട്, വലിയ ഗ്ലാസ്സാണ്. ഇതിനകത്ത് സൈസിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇത് ചെറിയ ഗ്ലാസ്സാണ്, ഒതുക്കമുള്ള ഗ്ലാസ്സാണ്, അത്യാവശ്യം നല്ല ലുക്കുള്ള ഗ്ലാസ്സാണ്. എയറോ അതിലും നമുക്ക് എയറോ ഡൈനാമിക് ഡിസൈനിങ് പോയിരിക്കുന്നതാണ് കേട്ടോ. ഫുള്ള് ഒരു എയറിന് എയർ കില്ലർ എന്ന് നമുക്ക് പറയാം. കാര്യം എയറിനെ വെട്ടി കീറിപ്പോവും, അമ്മാതിരി എയർ കില്ലറാണ് ഈ ഒരു വണ്ടി. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് വണ്ടി റൈഡ് ചെയ്യാം, പോടാ. ഗൈസ്, അപ്പോൾ ഞാൻ റൈഡ് ചെയ്യാൻ പോവാണ്. പിടിച്ചിരുന്നോടാ, ഗൈസ്. ഇത്രയേ ഉള്ളൂ 390 നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മളാ കൈ വിട്ട് പോകണ ഒരു ഐറ്റമാണ് ഈ സാധനം. പവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വലിച്ചെടുത്തോണ്ട് പോയാൽ അമ്മാതിരി പവറും കാര്യങ്ങളാണ് ഈ വണ്ടിയുടെ ഭാഗത്ത് നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളവിടെ ഹാൻഡിലെ കീൻ്റെ അവിടെ KTM എന്നുള്ള ബ്രാൻഡിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ റൈഡിങ് പൊസിഷൻ നല്ല രീതിക്ക് അഗ്രസീവായിട്ടാണ് കേട്ടോ, നല്ല രീതിക്ക് അഗ്രസീവായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞുള്ളത് തന്നെ, ഗ്ലാസ് അത്യാവശ്യം ഷോയാണ്, നമുക്ക് വലിയ യൂസ്ഫുൾ ആയിട്ടുള്ള ഗ്ലാസ്സൊന്നുമല്ല. അപ്പോൾ ജസ്റ്റ് മടക്കി വയ്ക്കാം, വലിയ ഉപയോഗമൊന്നുമില്ല, ഈ ഗ്ലാസ് ലൂസാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നല്ല കോർണറിങ് സ്റ്റെബിലേഷനും കിട്ടും കേട്ടോ, നല്ല രീതിയിൽ കോർണറിങ് ചെയ്യാം. അതുപോലെ ഗൈസ്, നമ്മൾ ബാക്കിലെ ബ്രേക്ക് പറയാൻ മറന്നു. ഈ ബാക്ക് 240 mm ഡിസ്ക് ബ്രേക്കാണ് ബാക്കിൽ വരുന്നത്. ഫ്രണ്ടിൽ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ 300 mm ഡിസ്ക് ബ്രേക്ക്. പുതിയ വണ്ടിയിൽ നമുക്ക് 320 mm ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഇത്തിരി വ്യത്യാസമുണ്ട്. എന്നാലും ബ്രേക്കിങ് നമുക്ക് പഠിച്ചു കഴിഞ്ഞാണ്ടല്ലോ, ബ്രേക്കിങ് അറിയാമെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് ചവിട്ടി നിർത്താൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. കണ്ടാ ഗൈസ്, നമ്മൾ എത്ര പൊളിച്ചാലും വണ്ടി ചവിട്ടി നിർത്താൻ പഠിക്കുക. വണ്ടി ഒരേ പൊളി, ഒരേ പൊളി എന്ന് പറഞ്ഞാൽ ഒരേ പൊളിയാണ്. റൈഡ് ചെയ്യുമ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല, ചെറിയ ഒരു വൈബ്രേഷൻ ഉണ്ട് കേട്ടോ. സിംഗിൾ സിലിണ്ടറാണ്, സിംഗിൾ സിലിണ്ടറിൽ ഇത്രയും ഒരു പവർ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്തായാലും ആ ഒരു വൈബ്രേഷൻ ഉണ്ടാവും.
മെയിനായിട്ട് ഇത് നല്ല വൈബ്രേഷൻ ആ ഒരു എഞ്ചിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. കാരണം ഫുൾ കൈ കട്ട് ഓഫ് അടിക്കാൻ നേരത്തെ എഞ്ചിൻ ഇരുന്ന് കുലുങ്ങിയാണ്. അമ്മാതിരി പവറായി വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത്രയും ഓടിച്ചപ്പോൾ എനിക്ക് ഞാൻ ഇപ്പോൾ ഏകദേശം അവിടെ നിന്ന് ഇത്രയും ഓടിച്ചുള്ളൂ. എനിക്കൊന്ന് 2-3 കിലോമീറ്ററൊക്കെ ഏകദേശം ഓടിച്ചിട്ടുള്ളൂ. അപ്പോഴത്തേക്കും എനിക്ക് വലിയ ഇഷ്യൂസ് ഉണ്ടാകുന്നില്ല. നമ്മളൊരു 100 കിലോമീറ്ററൊക്കെ മേലിൽ ഒന്ന് റൈഡ് ചെയ്യണമെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കൈയുടെ ഭാഗത്തൊക്കെ പെയിൻ വരത്തുള്ളൂ. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു വണ്ടിയുടെ പവർ ആസ്വദിച്ച് ഓടിക്കുകയാണെങ്കിൽ ആ ഓരോ ഗിയറിലുള്ള ആ പഞ്ചിങ്ങൊക്കെ എടുത്ത് ഓടിക്കണം. ഓരോ ഗിയറിലെ ആ ഒരു പവർ ആസ്വദിച്ച് ഓടിച്ചാൽ പെട്ടിയില്ല. ഇപ്പം അത് വേറൊരു കേസ്. ആസ്വദിക്കാതെ മനോഹരമായിട്ട് ഓടിക്കുക. റോഡിനെ ഓരോ ഗിയറും പിടിപ്പിച്ച് പിടിപ്പിച്ചൊക്കെ ആസ്വദിച്ച് ഓടിച്ച് വന്നതിനാൽ കുഴപ്പമില്ല. ഫുൾ പവറൊക്കെ എടുത്തുകഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ സീനില്ല. കൺട്രോൾ ചെയ്യാൻ പറ്റാത്തവരൊക്കെ പവർ എടുത്തുകഴിഞ്ഞാൽ പെട്ടിയിലാവും. ജസ്റ്റ് നോർമൽ കൈ കൊടുക്കുമ്പോഴും വണ്ടി നല്ല പവറാണ് കേട്ടോ. ഒരു രക്ഷ നമ്മൾ RPM ലിമിറ്റ് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളൊരു 5000 അല്ലെങ്കിൽ ഒരു 6000 കയറാൻ നേരത്തെ തന്നെ വണ്ടി നല്ല രീതിക്ക് പവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു പഞ്ചിനെസ് നമുക്ക് ആ ത്രോട്ടിൽ നമുക്ക് ഫീൽ ചെയ്യും. ബാക്കിയിരിക്കുന്ന പില്യൻ റൈഡറും നല്ല രീതിക്ക് തെറിയുന്നുണ്ട് ഗൈസ്. ഓരോ ഗിയറിൽ ഞാൻ കൈ കൊടുക്കാൻ നേരത്തെ അവൻ മലക്കുന്നുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് പിടിച്ചിരിക്കാൻ. ചുമ്മാ കൈ കൊടുക്കുമ്പോൾ കയറി പോവാ ഗൈസ്. കോർണറിങ് നമുക്ക് നല്ല സ്റ്റെബിലേഷൻ ആണ് കേട്ടോ. ഞാൻ വലുതായിട്ട് കോർണറിങ് ചെയ്യുന്നില്ല. ഗൈസ് ഗൈസ് വണ്ടി ഒരേ പൊളി. അവിടെ നിന്ന് ചവിട്ടിയപ്പോ നീ പേടിച്ചടാ, നീ പേടിച്ച അവിടെ നിന്ന്, അവിടെ നിന്ന് പേടിച്ചായിരുന്നോ? ഊരി തെറിക്കുന്നു ഗൈസ്. അമ്മാതിരി പവറാണ്. ഇത് വളയ്ക്കാനും വലിയ സീനില്ല കേട്ടോ. വളയ്ക്കാനും കുഴപ്പമൊന്നുമില്ല. നമുക്ക് നൈസായിട്ട് വളച്ചെടുക്കാം. ഗൈസ് ഇത്രയും ഞാൻ നല്ല റഫായിട്ട് യൂസ് ചെയ്ത സമയത്ത് അത്യാവശ്യം ചെറിയൊരു ഹീറ്റിംഗ് ഇഷ്യൂസേ ഉള്ളൂ. വലിയ ഹീറ്റിംഗ് ഇല്ല. നമുക്ക് ട്രാഫിക്കിൽ കൊണ്ടിട്ട് റൈഡ് ചെയ്യുമ്പോൾ മാത്രമേ ഹീറ്റിംഗ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. കുഴപ്പമില്ല, വണ്ടി പൊള്ളിയാണ് കേട്ടോ. നമുക്ക് പില്യൻ റൈഡറിൻ്റെ ആ ഒരു റൈഡിങ് എക്സ്പീരിയൻസ് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ഒരു 5 പ്രാവശ്യം ഊരി തെറിച്ചു ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ വണ്ടി ഓടിച്ചിട്ട് കൊണ്ടുവച്ച്. ഇതാണ് വണ്ടിയുടെ ഓണർ. എടാ ഇത് എത്ര രൂപയ്ക്ക് എടുത്തറ? നീ എങ്ങനെ സെക്കൻഡ് എടുത്താ? എത്ര രൂപയ്ക്ക് എടുത്ത്? ഒരു രക്ഷയില്ല കേട്ടോ, മാസ് സാധനം. ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ ഓടിച്ചോളൂ. പിന്നെ വാ ഇങ്ങോട്ട് വാ, കാര്യങ്ങൾ നോക്കിയിട്ട്. ഇതെങ്ങനെ ഉണ്ട് വണ്ടി? എത്ര മാസമാണ് എടുത്ത്? എത്ര മാസമാണ് എടുത്തിട്ട്? 1.5 മാസമായില്ലേ? ആ ഒരു എക്സ്പീരിയൻസ് പറ. എത്ര കയറി ടോപ്പൻ്റെ? 170. അതിന് മേലെ കയറും ഗൈസ്. ഇതിൻ്റെ ആ ഒരു പവർ എന്ന് പറഞ്ഞല്ല, കൈ കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ടുപോവാൻ തോന്നുന്നു. ഒരു രക്ഷയില്ലാത്ത പവറാണ്. അപ്പൊ ഞാൻ അങ്ങനെ യവന്മാര് തമ്മസില്ല, അമ്മാതിരി പവറാണ്. വേറെ എന്തു പറയാണ്ട് വണ്ടിയെ പറ്റി? വണ്ടി പൊള്ളിയാണ്, പൊള്ളിയാണ്, വേറെ വിഷയമാണ്. നിന്റെ നിന്റെ ഇൻസ്റ്റാഗ്രാം ഐ ഡി എന്തായിരുന്നുടാ? വെനം ബ്ലഡ് എന്നാണ്. അപ്പം എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ നമുക്ക് വേറൊരു വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളീ ബ്രേക്ക് ലിവർ അഡ്ജസ്റ്റബിൾ അല്ലല്ലേ. അത് പുതിയ എഡിഷനിൽ അല്ലെങ്കിൽ BS4 ആ ഒരു എഡിഷൻ തൊട്ട് നമുക്ക് അഡ്ജസ്റ്റബിൾ വന്നിട്ടുള്ളൂ. ഇത് അഡ്ജസ്റ്റബിൾ അല്ല. ആ ഒരു സ്പെക്കിൽ ചെറിയ കുറവുണ്ടെങ്കിൽ എന്താ, പവറിൽ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓരോ
ഗിയറിൽ ആ ഒരു ഇയറിനെ കട്ട് ചെയ്ത് പവർ അടിച്ച് കൊണ്ടുവന്ന ഒരു മരണ സാധനം തന്നെയാണ്. നമുക്ക് ആ ഒരു കോർണർ ചെയ്യുമ്പോഴും ആ ഒരു അത്യാവശ്യം നല്ല സസ്പെൻഷൻ്റെ ഭാഗത്തും നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ശബ്ദം തന്നെയാണ് വേറെ ലെവൽ. ഞാൻ ജസ്റ്റ് ശബ്ദം ഒന്നുകൂടെ കേൾപ്പിച്ച് തരാം. ഈ ശബ്ദം ഇനി എന്നാണ് ഈ ശബ്ദം നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ അല്ലെങ്കിൽ കെ ടി എം സീരീസിൽ വരുന്നത്? ഇനി വരത്തില്ല, അത് വേറൊരു കേസും. അത്രയ്ക്ക് പൊളി ശബ്ദം വരുന്നു. ആ ഒരു മുഴക്കം അത് പോയി, ഒന്നും പറയാനില്ല. നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡ് ഓഫ് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ റിവ്യൂ ചെയ്തിട്ട് റിവ്യൂ ചെയ്ത് നമ്മളെ വണ്ടി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നോക്കിയാൽ ഇവൻ എന്തേടാ, ഇവൻ സമ്മതിക്കില്ല. ഗൈസ്, അപ്പോൾ നമ്മളെ റിവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കുറച്ച് മച്ചാന്മാരെല്ലാവരും ഇവിടെ ഇപ്പോൾ ഉണ്ട്. നമ്മളെ ചെറിയൊരു പരിപാടിക്കായിട്ട് വന്നത്, ചെറിയൊരു വീഡിയോ ഷൂട്ടിങ്ങിനായിട്ട് വെള്ളാണെങ്കിൽ വന്നത്. അപ്പോഴാണ് എനിക്ക് BS3 വണ്ടി കിട്ടിയത്. അപ്പോൾ വണ്ടിയെ പറ്റി നിങ്ങൾക്ക് അറിയാലോ എൻ്റെ പൊന്ന്. ഗൈസ്, ഞാൻ ഇനി എന്താണ് പറയാനുള്ളത് വണ്ടിയെ പറ്റി? ഒരു രക്ഷയില്ല കേട്ടോ, ഒരു മാസ സാധനം തന്നെ BS3. അപ്പോൾ എമ്മാതിരി രീതിക്ക് ഇത്തുകൂടെ നമുക്ക് ആ ഒരു റൈഡിങ് എന്ന് പറയാൻ നല്ല രീതിക്ക് ആ റോഡിലിറക്കി ഒന്ന് കഴക്കൂട്ടത്തൊക്കെ കയറി ആ ഒരു സ്ട്രെച്ചിലൊക്കെ കയറ്റിയിട്ട് ഒന്ന് പറപ്പിക്കണമെന്നുണ്ട്. എന്തായാലും കാലത്തുകൂടെയൊക്കെ റെഡിയാവട്ടെ. ഇപ്പം തന്നെ ഈ ഒരു കാല് വെച്ച് കാണിച്ചു കൂട്ടിയാൽ നിങ്ങൾ കണ്ടല്ല. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് ഓഫ് ചെയ്യാൻ പോകണം. അപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മളെ റൈഡർ ജിത്തുവിൻ്റെ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുക, പവറാക്കുക, പവറേഷ് ആക്കുക. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റിവ്യൂ വീഡിയോ ഇഷ്ടമായിട്ട് വരുന്നു. ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നേ ബൈ. ഗൈസ്, BS4 390 സീറ്റാണ് കേട്ടോ, ഭയങ്കര കട്ടിയാണ്. പിന്നെ കേട്ടോ, അഡ്ജസ്റ്റബിൾ ലിവറാണ്. ഇത് BS4 ആണ്. BS4 നല്ല സോഫ്റ്റ് ആണ്. ഞാൻ അതാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുകയും ചെയ്യും. അപ്പോൾ ഈ BS4 റിവ്യൂ ആണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത് എക്സോസ്റ്റ് ഒക്കെ ചെയ്ത വണ്ടിയാണ്. അവർ അഡ്ജസ്റ്റബിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റബിളാണ്. ഓ, ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഓ, സോറി.